മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും ഏറ്റവും മൂല്യവത്തായ സംഭാവനകൾ നൽകിയ കവിയും വൈയാകരണനും വിവർത്തനുമായിരുന്ന പ്രൊഫസർ എ ആർ രാജരാജവർമ്മയുടെ കേരളത്തിൻ്റെ ആദരവിൻ്റെ അടയാളമാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള എ ആർ സ്മാരകം. ചങ്ങനാശ്ശേരി ലക്ഷ്മീപുരം കൊട്ടാരത്തിൽ 21/2/1863 ജനിച്ച രാജരാജവർമ്മ വളർന്നത് ഹരിപ്പാട്ടും തിരുവനന്തപുരത്തുമാണ്. 1889 മാവേലിക്കര കൊട്ടാരത്തിലെ മഹാപ്രഭത് തമ്പുരാട്ടിയെ വിവാഹം ചെയ്തതോടെ അദ്ദേഹം മാവേലിക്കരയിലെത്തുന്നു. മാവേലിക്കരയിൽ സ്വന്തമായി ഒരു വസതി എന്ന ആഗ്രഹം സഫലമാക്കിക്കൊണ്ട് 1914 അദ്ദേഹം ശാരദാ മന്ദിരം നിർമ്മിച്ച് താമസമായി തുടങ്ങി. ശാരദാ മന്ദിരത്തിൽ താമസിക്കവേ 1918 ജൂൺ 18 അദ്ദേഹം നിര്യാതനായി. ഭാഷാസ്നേഹികളുടെ താല്പര്യം മാനിച്ച് കേരള ഗവൺമെൻറ് 1996 ശാരദാ മന്ദിരം ഏറ്റെടുക്കുകയും എ ആർ രാജരാജവർമ്മ സ്മാരക സമിതി രൂപീകരിക്കുകയും ചെയ്തു. പ്രൊഫസർ ഗുപ്തൻ നായരായിരുന്നു താൽക്കാലിക പ്രസിഡൻ്റ്. 2002 നിലവിൽ വന്ന ഭരണസമിതിയുടെ ആദ്യ പ്രസിഡൻറ്റും അദ്ദേഹമായിരുന്നു. 2007-2012 കറ്റാനം ഗോപിനാഥൻ നായരും 2012 മുതൽ 2017 വരെ ശ്രീമതി സുഗതകുമാരിയും 2017 മുതൽ 2022 വരെ പ്രൊഫസർ വി ഡി ശശിധരനുമായിരുന്നു ഭരണസമിതിയുടെ നേതൃത്വം നൽകിയിരുന്നത്. June 2022 പ്രൊഫസർ ആർ ആർ സി വർമ്മ പ്രസിഡൻറ്റും പ്രൊഫസർ വി ഐ ജോൺസൺ സെക്രട്ടറിയും ആയി നേതൃത്വമുള്ള 35 അംഗ ഭരണസമിതി നിലവിൽ വന്നു. കേരള പാണിനീയം, ഭാഷാഭൂഷണം, വൃത്തമഞ്ഞരി, സാഹിത്യസാഹ്യം, മലയവിലാസം, കാന്താരതാരകം തുടങ്ങിയ കൃതികളിലൂടെ മലയാളത്തിൻ്റെ അടിത്തറയും ആരൂഢവും ഉറപ്പിക്കുവാൻ കഴിഞ്ഞ എ ആർ മലയാളത്തിൻ്റെ രാജരാജനായി തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്.